ഹായ് ഓൾ, അസ്സലാമലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാവർക്കും ഹെൽപ്ഫുള്ളാവുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഹോം മെയ്ഡ് കഫ് സിറപ്പ്. ഇതിനു വേണ്ടി ഞാനിവിടെ 12 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു അത്യാവശ്യം വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുരുമുളകും കരിഞ്ജീരകവും തേനും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങയുടെ നീര് കൂടി ആഡ് ചെയ്യാം. ഞാനിവിടെ ചേർക്കുന്നില്ല. ഇനി ചെറിയ ഉള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായി വൃത്തിയാക്കിയതിന് ശേഷം ഓരോന്നോരോന്നായി ഇതുപോലെ ചതച്ചെടുക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഓരോന്നോരോന്നായിട്ട് നന്നായിട്ട് ചതച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടും ഇതുപോലെ നന്നായിട്ട് ചതച്ചെടുക്കാം. നല്ല നൈസായിട്ട് ചതച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്കിതിൻ്റെ നീരാണ് വേണ്ടത്. ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ കരിഞ്ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കുമ്പോൾ നമുക്ക് നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചൂടാക്കിയെടുക്കുന്നത്. ചൂടാക്കിയതിന് ശേഷം കരിഞ്ജീരകവും നമ്മൾ കുരുമുളകും കൂടി നന്നായിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുക. നമ്മളിപ്പോൾ കുറച്ചധികം അളവിൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ ചെറിയ ഉള്ളിയും ഇഞ്ചിയും നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു അരിപ്പ വെച്ച് അതിലേക്ക് ചെറിയ ഉള്ളിയും ചതച്ചതും ഇഞ്ചി ചതച്ചതും കൂടി ഇട്ടിട്ട് കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. ഇത് നമ്മുടെ ഇഞ്ചി നീരും ചെറിയുള്ളി നീരും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചതിൽ നിന്നും 1/2 സ്പൂണ് കരിഞ്ജീരകവും 1/2 സ്പൂണ് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഒരു ചെറുനാരങ്ങയുടെ പകുതി നന്നായിട്ട് പിഴിഞ്ഞ് കൊടുക്കുക. ഞാനിപ്പോൾ മറന്നു പോയതുകൊണ്ട് ചെറുനാരങ്ങൻ്റെ ചേർത്തിട്ടില്ല. നിങ്ങളാക്കുമ്പോൾ ചെറുനാരങ്ങ കൂടി ചേർത്ത് ഇനി ഇതിലേക്ക് 1 സ്പൂണ് തേൻ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേനും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1 സ്പൂണ് കൂടി തേൻ ചേർത്ത് കൊടുക്കുക. ടോട്ടൽ 2 സ്പൂണ് തേൻ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 12 ചെറിയ ഉള്ളിക്ക് ഒരു അത്യാവശ്യം വലിയ കഷ്ണം ഇഞ്ചി, 2 സ്പൂണ് തേന്, 1/2 സ്പൂണ് കരിഞ്ജീരകം, 1/2 സ്പൂണ് കുരുമുളക് പൊടി എന്നിവയാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെക്കുക. ഇനി ഇത് രാവിലെ, ഉച്ചക്ക്, രാത്രി എന്ന രീതിയിൽ 2 ദിവസം കഴിച്ചാൽ തന്നെ നമ്മുടെ കഫവും ജലദോഷവും നിങ്ങൾക്കുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നമുക്ക് നമ്മുടെ കഫ് സിറപ്പ് കൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ജലദോഷം വന്നാൽ കഫ് സിറപ്പ് വാങ്ങാൻ വേണ്ടി കടയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഈസി ആയിട്ട് കഫ് സിറപ്പ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എന്തായാലും റിസൾട്ട് കിട്ടുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. താങ്ക് യു ഫോർ വാച്ചിങ്.